ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ വണ്ടർഫുൾ ഐഡിയാസ്. ഇന്ന് അടിപൊളി ഒരു ചിക്കൻ സൂപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിൻ്റെ ഇൻഗ്രീഡിയൻസും അതെങ്ങനെ തയ്യാറാക്കുന്നതെന്നും അറിയുന്നതിന് മുമ്പായി ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ കിട്ടുകയുള്ളൂ. ഇനി എങ്ങനെ ഇത് തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് ചിക്കൻ പീസസ് ആണ്. ചെറിയ 2-3 പീസസ് മതി, ഇതിന് അധികമൊന്നും വേണ്ട. കഴുകി വൃത്തിയാക്കിയെടുത്തതാണ് ഇത് അതിനൊരു വരയിട്ട് കൊടുക്കാം. എന്നിട്ട് അത് നമുക്ക് നന്നായി വേവിച്ചെടുക്കണം. അതിന് ഇങ്ങനെ ഓരോ പീസിലും ഇങ്ങനെ വരയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിനാവശ്യമുള്ള വെള്ളം നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 5 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് അതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം, പിന്നെ പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് അല്പം ചെറിയ പീസസ് ആക്കി വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മൂടി വെച്ച് ഇത് നന്നായി വേവിച്ചെടുക്കണം. അപ്പോഴേക്കും നമുക്ക് കോൺഫ്ലവർ 1 ടേബിൾ സ്പൂൺ അല്പം വെള്ളം ഒഴിച്ച് തയ്യാറാക്കി വെക്കാം. ഇതിലേക്ക് ചേർക്കാനുള്ളതാണ്. അതുപോലെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് നമുക്ക് അത് നന്നായി ബീറ്റ് ചെയ്ത് വെക്കണം. ഇതുപോലെ നന്നായി മിക്സാക്കി വെക്കണം. ഇനി വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ ഒരുവിധം വേവായിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുത്ത് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതിനി ചെറിയ പീസസ് ആക്കി മാറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള കോൺഫ്ലോർ ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സാക്കി കൊടുക്കണം. ഇനി അല്പം സോയാ സോസ്, അതുപോലെ ഗ്രീൻ ചില്ലി സോസ്, ടൊമാറ്റോ സോസ് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ചെറിയ പീസസ് ആക്കി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാ ഭാഗത്തേക്കും ആവുന്ന വിധത്തിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമെങ്കിൽ അല്പം ഉപ്പും പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കാം. ഇനി ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് ഇളക്കിക്കൊണ്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്, എങ്കിലേ എല്ലാ ഭാഗത്തേക്കും എത്തുകയുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്കൊരു അല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർക്കണം. അതുകൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ആകുന്ന വിധത്തിൽ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ഇനി വേറൊരു വീഡിയോയുമായി വരും വരേക്കും ബൈ. താങ്ക് യു.